വെറുതെ ഒരു താങ്ക്സ് പറഞ്ഞ് മറന്നുകളയാനാവില്ല നിന്നെ. സോറി, സംഭവിച്ച എല്ലാ മോശം കാര്യങ്ങൾക്കും ചില കാര്യങ്ങൾ ജീവിതത്തിൽ മറക്കാനുള്ളതാണ്. സർക്കാർ അതിന് മറുപടി പറയേണ്ടി വരും. കുപ്രസിദ്ധമായ ജസ്ലി കൊലക്കേസിൽ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ട സ്റ്റീഫന് വിധി കാത്തുവച്ചിരിക്കുന്നത് ക്രൂരമായ അന്ത്യം. തമിഴ്നാട്ടിൽ മധുരയ്ക്കടുത്ത് ഒരു ഗ്രാമത്തിൽ തെരുവുനായ്ക്കൾ കടിച്ചുകീറിയ നിലയിലാണ് സ്റ്റീഫന്റെ ശരീരം കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. സ്ഥിരീകരണങ്ങൾക്കായി കേരള പോലീസ് തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. സ്റ്റീഫനെ വെറുതെ വിട്ടുകൊണ്ടുള്ള സെഷൻസ് കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ജസ്സിയുടെ മാതാപിതാക്കൾ. ജസ്സിയുടെ പിതാവിന്റെ പ്രതികരണത്തിലേക്ക്, മുകളിൽ ദൈവമുണ്ടെന്ന് ഇപ്പൊ ബോധ്യം, മറ്റൊന്നും പറയാൻ. അതല്ല സാർ, ഞങ്ങൾക്ക് ശരിക്കും കോടതി വിധിയെ കുറിച്ച് സാർക്ക്. ഞാനിപ്പോ ടി വിയിൽ കണ്ടു ആ കുട്ടിയുടെ യഥാർത്ഥ അച്ഛനെ. ആരാ നിങ്ങള്? ഏതാ പെൺകുട്ടി? ആ കുട്ടി എന്റെ ആരും ആയിരുന്നില്ല. ആ വാർത്ത വായിച്ചപ്പോൾ നമ്മളൊക്കെ ആഗ്രഹിച്ചിട്ടില്ലേ അവന്റെ മരണം? എല്ലാവരും ആഗ്രഹിച്ച നമ്മൾ ചെയ്തു, അത്രേ ഉള്ളൂ. ഈ ലോകത്തിന്റെ നിയമങ്ങളിലെ പഴുതുകളുള്ളൂ. നമ്മൾ നടപ്പിലാക്കിയത് ദൈവത്തിന്റെ കയ്യൊപ്പുള്ള വിധിയാണ്. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല സാറിന് ഇതിലുള്ള ഇൻട്രസ്റ്റ് എന്താണ്. തൃശൂരുകാരി പെങ്കുച്ചിന് മലേഷ്യയിൽ നിന്നൊരു തമ്പ, കാര്യങ്ങൾക്കൊരു ലിങ്കിലിടയിൽ. ആളുകൾ എപ്പോഴാ പുണ്യാളിനെ വച്ചേർത്താനാണെന്നൊന്നും പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് മറ്റുള്ളൊരു കാര്യത്തിൽ ഇടപെടുമ്പോൾ. ഒന്നെങ്കിൽ അയാൾ നിന്നോട് മൊത്തം കാര്യം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞത് മൊത്തം പച്ചക്കള്ളം. കൂലിക്ക് കൊല്ലാൻ നടക്കുന്ന ഏതെങ്കിലും ഒരു ബാസ്റ്റേറ്റിനല്ലായിരുന്നു എനിക്ക് വേണ്ടത്. എല്ലാവരും അവരവർക്ക് വേണ്ടി ജീവിക്കുന്ന ഈ ലോകത്ത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി എന്തെങ്കിലും ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന ഒരാളെയായിരുന്നു. അളിയ, ഇപ്പൊ നിനക്ക് ഇവിടെ വേദന ഉണ്ടാ? നീ പിടിച്ച അവന്റെ പെടല് പിന്നെ ഓടിക്കല്ലേ. ഓ വേണ്ട, നീ കഷ്ടപ്പെടണ്ട. മച്ചാനെ, ഇന്ന് ഡ്രൈ ഡേ ഇല്ലാണോ? ഒറ്റൊരുത്തിയും കാണുന്നില്ലല്ലോ, ഒരു കോഴിക്കുഞ്ഞ് പോലും ഇല്ല. കോഴി വന്ന് വന്ന് പെണ്ണുങ്ങൾ എന്ന് കേൾക്കുമ്പോഴേ ആ ആന്ത്രാക്സിന് ഓർമ്മ വരുന്നേ. ആന്ത്രാക്സ് അല്ലടാ, ആന്ത്രപുരം. അല്ല അളിയ, എന്നാലും അയാളിപ്പോ എവിടെയായിരിക്കും? ആകാശത്താ. ഏ